जाते जाते लौट आई हूँ प्रीत मेरी पहचानी तू
इस मत से तुम हमको मिले हो, कैसे छोड़ेंगे ये हाथ हम ना छोड़ेंगे। टुकड़े दिल के हम तुम मिल के फिर से जोड़ेंगे, ये शीशा फिर से जोड़ेंगे। धीर से बनती तकदीरों को, अरमानों की संजीरों को, जाना अपना तोड़ेंगे। किस्मत से तुम हमको मिले हो, कैसे छोड़ेंगे ये हाथ ना छोड़ेंगे। One word, നിങ്ങളുടെ സിംഗിങ് വളരെ ഡിവൈൻ ആയിട്ടിരുന്നു. ഇറ്റ് മൈറ്റ് ബി എ പിക്ചർ സോങ് ബട്ട് ഇറ്റ് വാസ് സോ ഡിവൈൻ ദ വേ യു സാങ് ഇറ്റ് ടുഗെദർ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിംഗറാണ് സോനു നിഗം. സംതിങ് വെരി ബ്രില്ലിയൻറ്റ് അബൌട്ട് ഹിസ് മ്യൂസിഷ്യൻഷിപ്പ് ആൻഡ് ഹൗ ഹി സിംഗ്സ്. അവർക്ക് റഫി സാബ് വളരെ ഇഷ്ടമാണ്. പിന്നെ ഹി ഡസ് ലോട്ട് ഓഫ് റഫി സാബ്സ് എക്സ്പ്രഷൻസ് ആൻഡ് ഐ തിങ്ക് അറ്റ് സച്ച് എ സ്മോൾ ഏജ് ഐ സ്റ്റിൽ കെ നോട്ട് അണ്ടർസ്റ്റാൻഡ് ഹൗ യു കെൻ actually imitate Sonu also so well. It's not it's brilliant. Allah master, imitation is at one level, pakshe adu you have to take it inside and sing it with so much joy and so much feeling as though it comes from inside. It's just not imitating adu, yeah, it's just not mere imitation. He goes one step more and he makes it his own. And enda angane expressions, my god, it is so delicate when you said അത് വളരെ ഇത്ര ഡെലിക്കേറ്റ് ആയി പാടി. മൈ ഗോഡ്, ജിയോ ജുഗ് ജുഗ് ജിയോ, ദാറ്റ്സ് വാട്ട് ഐ ക്യാൻ സേ ടു യു അർജുൻ. ആൻഡ് ഓഫ് കോഴ്സ് അരുണ വളരെ വളരെ സന്തോഷമായി. എന്ത് പാടി ആ സസ്റ്റെയിനും പിന്നെ അതിനെ പിന്നെ ആ ഡീറ്റെയിൽസും ബ്രില്ലിയൻറ്റ് ദ വേ യു സാങ്. ഐ എം വെരി ഹാപ്പി, റിയലി ഹാപ്പി ഫോർ യു. ആൻഡ് ഐ ഹോപ്പ് യു ആർ ബാക്ക് ഇൻ ദ കോമ്പറ്റീഷൻ ഫുള്ളി. ഗുഡ് ലക്ക്. താങ്ക് യു അനു ചേച്ചി. ശ്രീനി സർ, absolutely stunning performance Arjun. Thank you sir. And both of you, Arjun also. Aduna, what is that? Humna chodenge. Humna. Humna chodenge. Beautiful, beautiful. Thank you sir. And Arjun, mellatha sustain ok beautiful irunnu. First time when you came down korchu slip aayi adu kolapola. But it was so, so beautiful. What expression. This language, Arjun, is in Dubai, and is in Hindi, is exposed to Hindi. Arjun, I know you may not have been that exposed to Hindi music, but you learned this song so well and reproduced it so brilliantly, Arjun. I'm so happy. Thank you, Srini, sir. Johnson Master. Brilliant combination. Both of them. Equally good. That's a great effort. If Johnson Master says that, it is definitely it is remarkable. One of the best comments that you can ever get. Best compliment that you can get. Arjun's score is 29. Thank you, ma'am. She's copying me. And Arunika, I have given you 1 mark list because I think you're a little older than him and the expressions could have been better. Vadara perfect aayittu paadi. Ella details okay, musically it was perfect. Akshay, you can do little more expressions. So I gave you 28. Thank you, Anushechi. Srini sir. Arjun, 29. Thank you, sir. Aruna, 28. Johnson Master. Rendu varukum 28. Thank you, sir. Consistency? Consistency, 9 for Arjun and 8 for Aruna. Total, Arjun the 95 and Aruna the 92. ജഡ്ജസ്, അർജുൻ്റെയും അരുണയുടെയും ടോട്ടൽ സ്കോർസ്? ആദ്യത്തെ റൗണ്ടിലും സെക്കൻഡ് റൗണ്ടിലും ടോട്ടൽ സ്കോർ അർജുൻ്റെ ആണ് 185 അല്ലേ അർജുൻ? പിന്നെ ഈ ഡുവറ്റ് റൗണ്ടില് ടോട്ടൽ സ്കോർ ആണ് 95, വിച്ച് മേക്സ് യുവർ ടോട്ടൽ 280. താങ്ക് യു മാം. ഓ, 280 അർജുൻ്റെ ടോട്ടൽ സ്കോർ. ഓക്കെ.
Okay, and Aruna. Aruna is a turn. Again, you're turning new leaf in this competition, which is very brilliant. Kaina two rounds, 182 on a total score. Pina 182 plus 92 on a 274. Again, a wonderful score in this round. അപ്പോൾ ഈ സെമി ഫൈനൽ റൗണ്ടിൽ നിങ്ങളുടെ ടോട്ടൽ സ്കോർസ് 280 ടോപ്പ് സ്കോർ ഹയസ്റ്റ് സ്കോർ ആണ് ഇതുവരെക്കും ആൻഡ് 274. കൺഗ്രാറ്റുലേഷൻസ്. ഈ റൗണ്ട് കഴിഞ്ഞാൽ സ്ട്രേറ്റ് ഫൈനൽസിലേക്ക് പോവുകയാണ് ഞങ്ങൾ. ആൻഡ് ഈ 8 പാർട്ടിസിപ്പൻസ് ഇന്ന് 6 പേരെ സെലക്ട് ആവുള്ളൂ. അപ്പോൾ 8 പാർട്ടിസിപ്പൻസിനും ഒരു കയപ്പേറിയ ഒരു ദിവസമാണ് ഇന്ന്. നിങ്ങളുടെ പ്രാർത്ഥന ആൻഡ് well wishes avarod avarodoppam undu ennu njangal vishwasikkunnu. Let's invite all the 8 participants on stage for the final result. Judges, can we have the final selection result for the semi final round? എന്താണ് പറയേണ്ടത്? ഞങ്ങൾ അത് പറ ഒന്നും പറയണ്ട. ഒരുപാട് ഫാൻസ് ഉണ്ട്. ഫ്ലാറ്റിൽ ചെന്നൈയിലാണ്, അവര് തമിഴാണ്, ഒരു വലിയ ഇൻഡസ്ട്രിയലിസ്റ്റ് ആണ് അങ്ങേര്. അപ്പൊ എന്റെ അടുത്ത് ഒരു ദിവസം വന്നിട്ട് സാർ അത് അർജുൻ മുരളീധരൻ എന്നമ്മാ പാടാ സാർ. അർജുന്റെ അമ്മയുണ്ടോ കൂടെ? അമ്മയുണ്ട്. അമ്മ അമ്മയോ? അമ്മയുണ്ട്. അമ്മയുടെ അഭിപ്രായം എന്താണ്? ആദ്യം തന്നെ ഇതിന്റെ സെലക്ഷൻ കിട്ടിയ സമയത്ത് ഞങ്ങൾക്ക് പോണോ വേണ്ടെന്നൊരു സംശയം ഉണ്ടായിരുന്നു. കാരണം ദുബായിലായ കാരണം എത്ര പ്രാവശ്യം വരണം എന്നറിയില്ല. അപ്പൊ പിന്നെ അർജുന്റെ അടുത്ത് ആദ്യം ചോദിച്ചു, അർജുൻ നിനക്ക് ഇഷ്ടാണോ പോവാനായിട്ട്? അപ്പൊ അർജുൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. എല്ലാവരും അവിടെ പാടുമ്പോ പറയും നാട്ടിൽ വന്നിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ എപ്പോഴും പങ്കെടുക്കണം, അപ്പോഴേ പല കുട്ടികളായിട്ട് നമുക്ക് കൂടുതൽ കുട്ടികളായിട്ട് ഇടപഴകാനും അവരെ പറ്റി അറിയാനും കഴിയുള്ളൂ. അങ്ങനെ അർജുനോട് ചോദിച്ചപ്പോ അർജുൻ പറഞ്ഞു ശരി അച്ഛ എനിക്ക് പോവാൻ ഇഷ്ടമാണ്. അവൻ ഭയങ്കര ത്രിൽഡ് ആയിരുന്നു കിട്ടിയപ്പോ. അപ്പൊ എന്തായാലും പോവാൻ നമുക്ക് എന്ന് പറഞ്ഞു. പിന്നെ അതുമല്ല, ഇവിടെ വന്നത് പിന്നെ ഭയങ്കര മാറ്റങ്ങൾ അർജുനന്, ഭയങ്കര, അതായത് എല്ലാരും ചോദിക്കും നീ എന്താ എപ്പോഴും ഇങ്ങനെ തണുത്ത പാട്ടുകളൊക്കെ പാടണേ, ഫാസ്റ്റ് സോങ് ഒന്നും പാടുന്നില്ലല്ലോ എന്ന് എല്ലാരും പറയും. അപ്പൊ അവിടുന്നേ പറയൂ എല്ലാവരും. അപ്പൊ ഇവന് ഭയങ്കര നാണായിരുന്നു പാടാൻ, ഭയങ്കര നാണായിരുന്നു. ഇവിടെ വന്ന് അർജുൻ ഭയങ്കരമായിട്ട് മാറി. എനിക്ക് തന്നെ പിടിച്ചാ കിട്ടണില്ലേ അർജുന്? എല്ലാ വിധത്തിലും ഭയങ്കരമായിട്ട് മാറ്റായി. കുട്ടികളായിട്ടുള്ള ഇടപഴകലും കുറെ ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ തന്നെ എനിക്ക് ഭയങ്കര മാറ്റമായി. പാട്ടിൽ തന്നെ നല്ലൊരു കോൺഫിഡൻസ് വന്ന പോലെ തോന്നുന്നു. അതൊക്കെ അർജുന്റെ വലിയൊരു അനുഗ്രഹം ആണ് ഇതിൽ പങ്കെടുത്തതിൽ എനിക്ക് തോന്നുന്നത്. चलिया तू चलिया चलिया
want both of you to sing two lines from that ye dosti. Both of you sang. I know that ye dosti. Aap kabhi na thodna, ha? Idana na rendu perum ingane pink um white um synchronized aano. Ye dosti hum nahi todenge, todenge. ये दोस्ती हम नहीं छोड़ेंगे, छोड़ेंगे तुम मगर तेरा साथ Just in case the audience is wondering what is this, this is Arjun who is selected for the next round. He is crying. This is Vinayak. He is getting eliminated. Unfortunately, he is smiling. Because that's the way life is. Don't worry. Good luck. God bless you, all of you. Ye dosti hum nahi todenge. तोड़ेंगे तुम मगर तेरा साथ ना छोड़ेंगे ये दोस्ती हम नहीं छोड़ेंगे छोड़ेंगे तुम मगर तेरा साथ ഇനി വളർന്ന് വലിയ പാട്ടുകാരനൊക്കെ ആവുമ്പോൾ നന്നായി എന്ന് പറഞ്ഞ ഓർമ്മ കാണും കേട്ടോ. പിന്നെ ഉള്ളൊരു പാട്ട് പാടി കേക്കട്ടെ. അറിവിന്നിലാവേ കണിക തേടി രജനീ തിരുകൊണ്ടിൽ നിൽപ്പോ അറിയാത്തതെന്തേ നെറുകയണിയും കുളിർമതിക്കും അറിയുക. എന്താ പാട്ടാ? നിമിഷം സുവന്ന നിമിഷം ഞാൻ തേടി വന്ന നിമിഷം തരുണി എനിക്കു തരുണി ജന്മം ആഹാ സഫലം നിമിഷം സുവർണ നിമിഷം ഞാൻ തേടി വന്ന നിമിഷം. ചിത്രയുടെ പാട്ടാണ്, ഭാവിയിലെ ഒരു ചിത്രയാവട്ടെ കേട്ടോ. പിന്നെ മോൻപാടി നീ. ചൈത്രദിനവതു ചൈത്രദിന എന്താണ്? വധു. വധു.
സാഗരമേ ശാന്തമാകുന്ന നീ സാന്ധ്യരാഗം മായുന്നത ചൈത്ര ദിനവധ പോകയായി മുന്നിൽ താമസമെന്തേ അണയാൻ പ്രേമമയേ എന്റെ കണ്ണിൽ താമസമെന്തേ വരുവാൻ. ഇതാരെഴുതിയാന്നറിയാമോ? ആരെഴുതിയാന്നറിയാമോ? ഇത് ആരെഴുതിയതാണ്? പി ഭാസ്കർ. സംഗീതം ചെയ്താരാ? മോള് പാടൂ. മാളവിക അവസാനമാണ്. മാളവികയുടെ ഊഴം. അമ്പിളിയമ്മാവ താമരക്കുമ്പിളിൽ എന്തുണ്ട്? പാടോ മാനത്തെ കൊമ്പരപ്പുറത്ത് അമ്പിളിയമ്മാവ താമരക്കുമ്പിളിൽ എന്തുണ്ട്? അമ്മാവൻ താഴോട്ടു പോരാമോ? പാവങ്ങളാണേലും ഞങ്ങള് പായസ ചോറുതടാ. പായസ ചോറുണ്ടാ ഞങ്ങള് പണിയുറക്കുമല്ലോ. പല മരത്തടന് തൂമല പായവിരിക്കുമല്ലോ. ഭാവിയിലെ സംഗീതം തന്നെ വേണമെന്നോ അതോ വേറെ വല്ലതിന്റെ കൂട്ടത്തിൽ സംഗീതം മതി എന്നാണോ? എങ്ങനെയാ? പഠിത്തത്തിന്റെ കൂടെ സംഗീതം അല്ലേ? അത് മതി അല്ലേ? അതെ, സംഗീതം എന്തായാലും സംഗീതമാണ്. നമ്മൾ ഇനി ആരായാലും അല്ലേ, ഡോക്ടറായാലും എഞ്ചിനീയറായാലും നന്നായിട്ട് പാടാൻ കഴിയണം. അത് കേൾക്കുന്ന ഒരാൾ നന്നായിരുന്നു എന്ന് പറയാനുള്ളതാണ്. അത് മതിയല്ലോ. അല്ലാതെ 10 കാശുണ്ടാക്കാനുള്ള ഒരു പണിയായിട്ടല്ലല്ലോ സംഗീതം. സംഗീതം കൊണ്ട് 10 കാശുണ്ടാക്കണം എന്ന് വിചാരിക്കരുത് കേട്ടോ. അത് തനിയാരെങ്കിലും സന്ന വാങ്ങിച്ചോളാം. ശരി, വിളിക്കരുത്. നന്നായി വിടട്ടെ എല്ലാവർക്കും. എൻ്റെ വളരെ വളരെ സന്തോഷത്തോടു കൂടിയുള്ള ആശംസകൾ കേട്ടോ എല്ലാവർക്കും. എല്ലാവർക്കും നന്നായി കേട്ടെ മാളവി കേട്ടോ. വട്ടം കൂടി എണ്ണോറകൾ വീഴുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോടി മുതൽ ഈ ഗന്ധർവ സംഗീതം കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും SMS-കളെല്ലാം ചെയ്യുകയും ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ആയിരം നന്ദിയുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ദുബായിൽ ന്യൂൻഡി മോഡൽ സ്കൂളിലെ അധ്യാപകർക്കും എൻ്റെ കൂട്ടുകാർക്കും എല്ലാവർക്കും എൻ്റെ ആയിരം നന്ദിയുണ്ട്. ദുബായിലാണ് പഠിക്കുന്നത്, ന്യൂ ഇന്ത്യ മോഡൽ സ്കൂളിലാണ്. പിന്നെ എന്നെ പഠിപ്പിക്കുന്ന പാട്ട് മാസ്റ്റർ സുരേഷ് വർമ്മ സാറാണ്. പിന്നെ ദുബായിൽ നിന്ന് ഞാൻ വെക്കേഷന് വന്നപ്പോഴാണ് ഈ ഗന്ധർവ സംഗീതം എന്നുള്ള പ്രോഗ്രാം ഇപ്പോൾ തുടങ്ങാൻ പോകുന്നതെന്ന് അറിഞ്ഞു. അപ്പോൾ ഞാൻ ഓഡിഷന് പങ്കെടുത്തപ്പോൾ എനിക്ക് സെലക്ഷൻ കിട്ടി. അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. അർജുൻ വളരെ ചെറുപ്പത്തിൽ പാടുമെങ്കിലും കൂടുതൽ അവൻ്റെ അച്ഛൻ്റെ പ്രോത്സാഹനം കൊണ്ടാണ് അവൻ ഇന്ന് ഈ നല്ലപോലെ പാടുന്ന സ്ഥിതിയിലെത്തിയത്. അച്ഛന് ഭയങ്കര മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രേസായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ എപ്പോഴും തനിക്ക് കഴിയാത്തത് എന്തായാലും അവനെ ഒരു നല്ല ഒരു സംഗീതജ്ഞനാക്കി മാറ്റണം എന്നുള്ള അച്ഛൻ്റെ ഒറ്റ ആ ഒരു ഇതാണ് ഡിസിഷനാണ് ഇന്ന് അർജുൻ മുരളീധരൻ ഇങ്ങനെയായി തീർന്നത്. പിന്നെ അവന് നാട്ടിൽ ദുബായിൽ അവനൊരു വോയിസ് ഓഫ് അറേബ്യയിൽ പങ്കുചേർന്നിരുന്നു. അതിൽ അവന് ഫസ്റ്റാണ് കിട്ടിയത്. പക്ഷെ അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഗന്ധർവ സംഗീതത്തിൽ ഒന്ന് പങ്കെടുക്കണം, നാട്ടിലത്തെ സിറ്റുവേഷൻസ് എങ്ങനെയുണ്ട് എന്നെല്ലാം അറിയാനായിട്ട് ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പോൾ മുരളി പറയായിരുന്നു, അവൻ എന്നോട് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ലേ അമ്മേ,
ഇവൻ നടാടെ ഒരു ഇതിൽ പങ്കെടുക്കണം എന്നുള്ളത് എന്നോട് പറയണത്. എന്തായാലും അവൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കും എന്നുള്ള ആ ഒറ്റ തീരുമാനത്തിലാണ് ഗന്ധർവ സംഗീതത്തിൽ വന്ന് പെട്ടത് തന്നെ. അർജുൻ, ഇത്രയും വലിയൊരു വേദിയിൽ നിൽക്കുമ്പോൾ അർജുന് എന്ത് തോന്നുന്നു മനസ്സിൽ? സന്തോഷം തോന്നുന്നു. ആരുടെ കൂടെ വന്നേ? എൻ്റെ അമ്മയുടെയും അമ്മയുടെ അച്ഛൻ്റെ അമ്മയുടെ കൂടെ. ഓക്കെ, അവരൊക്കെ എന്ത് പറഞ്ഞു ഗന്ധർവ സംഗീതത്തിൽ സെലക്ട് ആയപ്പോ? അവർക്ക് സന്തോഷമുണ്ട്. കിട്ടും മോനെ, നിനക്ക് കിട്ടും എന്ന് പറഞ്ഞു? ട്രൈ ചെയ്യാൻ പറഞ്ഞു. ട്രൈ ചെയ്യാൻ പറഞ്ഞു. അത് തന്നെ ചേച്ചിക്കും പറയാനുള്ളത്. നന്നായി ട്രൈ ചെയ്യോ. ഓക്കെ. ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനെ. ഈ പാട്ടാണ് ഞാൻ ഗന്ധർവ സംഗീതത്തിൽ ഫസ്റ്റ് റൗണ്ടിൽ ആദ്യമായി ഞാൻ പാടിയത്. അപ്പോൾ ജഡ്ജസ് പറഞ്ഞ ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളെല്ലാം അന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ടെലികാസ്റ്റ് ചെയ്തപ്പോഴാണ് കുറച്ചുകൂടി എനിക്ക് അതിൻ്റെ തെറ്റുകളെല്ലാം മൈന്യൂട്ടായിട്ട് ശ്രദ്ധിക്കാൻ കഴിഞ്ഞത്. ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനെ, ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനെ, നീ എൻ്റെ നെഞ്ചിൽ തുള്ളി വന്നതെന്തിനാണ്? കാളിദാസൻ കണ്ടെടുത്ത കണ്ണിമാനെ, നിൻ കണ്ണിലെന്തിൽ കൊമ്പ് കൊണ്ട എന്നാലേ വോയിസിന്റെ ഫുൾനെസ് പുറത്തു വരത്തുള്ളൂ. ഓക്കെ, അർജുന്റെ ഈ ഹയർ നോട്ട്സിലൊക്കെ പോകുമ്പോ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ് വോയിസ്, നല്ല ഭാവം എല്ലാം ഉണ്ട്. ചെറിയ ഒരു ഒരു മൈനസ് പോയിന്റ് പറഞ്ഞാൽ ഇന്ന് നമ്മൾ പിന്നെ താളം ഒരു ഇതിനൊരു താളം ഇടുന്നുണ്ടല്ലോ, ആ താളത്തിൽ
അതിൽ കുറച്ച് സ്റ്റിക്ക് ഓൺ ചെയ്താൽ നന്നായിരിക്കും. നമ്മൾ അധികം ധൃതി കാണിക്കണ്ട. Don't worry, be sure, you will be a good singer. ഞാൻ ദുബായിൽ വെച്ച് ഒത്തിരി കോമ്പറ്റീഷൻസിലൊക്കെ പങ്കെടുത്തു. അന്ന് എൻ്റെ അധ്യാപകരും സ്കൂളിലത്തെ ഫ്രണ്ട്സ് എല്ലാവരും എന്നെ എൻകറേജ് ചെയ്തു, സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അന്ന് അവർ എൻ്റെ പാട്ടിലൊക്കെ കേട്ട് കുറച്ച് ഇമ്പ്രസീവ് ആയി തോന്നി എന്ന് അവരെന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ അവരെന്നോട് അത് അതിന് ശേഷമൊക്കെ മിക്കവരും പറയുക എന്നോട് റിയാലിറ്റി ഷോസിലൊന്ന് പോയി ട്രൈ ചെയ്ത് നോക്കാൻ. പിന്നെ ഇവിടെ ഒരു പക്ഷെ അവരുടെ അനുഗ്രഹം കൊണ്ടായിരിക്കും ഞാൻ ഇത്രയും വരെ എത്തിയത്. ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ അന്തരമേലിതാഴികളിലൂറും അശ്രുവിൻ പാട്ടിലും പഠിത്തത്തിലും പെരുമാറ്റത്തിലും മുൻപന്തിയിൽ നിൽക്കുന്ന അർജുൻ യു എയിലെ മിക്ക വേദികളിലും സംഗീത മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. കൈരളിയുടെ ഗന്ധർവ സംഗീതത്തിലും ഞങ്ങളുടെ അഭിമാനമായ അർജുൻ ഒന്നാം സ്ഥാനം നേടുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രത്യാശ. I am pleased with Arjun. He naturally making us known, very deserving and promising student, and I must congratulate his parents and the teachers who have trained him and for this feat, and my further best wishes to him to definitely win the competitions further. Oru madhurakinavinna harilingu kudamulla poovirinju adinaayira vaachagalaloru ponvalane തേൻ വണ്ടു ഞാൻ അലരേ തേൻ വണ്ടു ഞാൻ കുങ്കുമമോ പരിഭവ വർണ്ണ പരാഗങ്ങളോ കരിമിഴിയിൽ കവിതയുമായി വാ വാ എന്റെ കാതേ നിന്റെ ചുടിയിൽ വിരിയും മലരും അലികൾ മതുനുകരും കവിളിനയൻ കുങ്കുമമോ പരിഭവ വർണ്ണ പരാഗങ്ങളോ കരിമിഴിയിൽ കവിതയുമായി വാ വാ എന്റെ കാതേ കവിളിനയിൽ കുങ്കുമമോ പരിഭവമെന്ന പരാഗങ്ങളോ കരിമിഴിയിൽ കവിതയുമായി വാ വാ എന്റെ കാതേ നിന്റെ ചുടിയിൽ വിരിയും മലരിൽ അലികൾ മതു നുകരും നന്നായിരിക്കുന്നു.
Come on, buddy. ഹേയ് കവിളിനയിൽ കുങ്കുമമോ പരിഭവവർണ്ണ പരാഗങ്ങളോ കരിമിഴിയിൽ കവിതയുമായി വാ വാ എൻ്റെ നാദേ നിന്റെ ചുടിയിൽ വിരിയും മലരിൽ അലികൾ ഓരോ റൗണ്ട് കഴിയുമ്പോഴും അർജുൻ തന്നെയായാലും വളരെ സന്തോഷത്തിലായിരുന്നു. മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് പുറമെ കുട്ടികളായിട്ട് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാനാണ് അർജുൻ്റെ ഭയങ്കര സന്തോഷം കണ്ടെത്തിയിരുന്നത്. അതുപോലെ തന്നെ കുട്ടികളായിട്ട് പല സംസാരത്തിലൂടെയും അവരുടെ പാട്ടുകൾക്ക് ഉള്ള കുറച്ചും കൂടി അഭിപ്രായങ്ങൾ പരസ്പരം പറയുകയും പ്രത്യേകിച്ച് ജഡ്ജസ് ആയാലും തെറ്റുകൾ തിരുത്തുകയും എല്ലാം ചെയ്തതുകൊണ്ട് വളരെയധികം ഇംപ്രൂവ്മെൻറ്റ് അർജുനിന് ഉണ്ടായിട്ടുണ്ട്. അടുത്ത പാർട്ടിസിപ്പൻറ്റ് Arjun Muralidharan from Dubai. Sagamagama bama pani pani saga Maga sani sani pani bama bama gamaga saga Nisa ഉലരൊളി പൂവിതറിയ കാളിന്തിയാടുന്ന വൃന്ദാവനം കണ്ടുവോ കാതരമേ നീ കാണാൻ കാത്തുവിലുന്നുണ്ടല്ലോ പാടിടുന്നു ദൂരെ ഉലരൊളി പൂവിതറിയ കാളിന്തിയാടുന്ന വൃന്ദാവനം കണ്ടുവോ കാതരമേ നീ കാണാൻ കാത്തുവിലുന്നുണ്ടല്ലോ പാടിടുന്നു ദൂരെ ഉലരൊളി പൂവിതറിയ കാളിന്തിയാടുന്ന വൃന്ദാവനം കണ്ടുവോ ജനുവരി 26-ന് ദുബായിൽ വെച്ച് നടക്കുന്ന ഫൈനൽ ഗിണി ഇതാ കരളിൽ വിരിഞ്ഞ പൂക്കൾ
അനുരാഗിണി ഇതായിൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. ഈ പാട്ടിലായിരുന്നു എനിക്ക് കൂടുതൽ അപ്ലോസ് കിട്ടിയിരുന്നത്. ആദ്യമായിട്ട് ഓഡിയൻസിൽ നിന്ന് കൂടുതൽ അപ്ലോസ് കിട്ടി ഈ പാട്ടിലായിരുന്നു. അന്ന് ജഡ്ജസ് അന്ന് ആദ്യമായിട്ട് ജഡ്ജസ് കൂടുതൽ നല്ല ഇംപ്രസീവ് കമൻസ് ഒക്കെ പറഞ്ഞത്. പിന്നെ അന്ന് ജോൺസൺ മാസ്റ്റർ സ്റ്റേജിൽ വന്ന് എൻ്റെ ലക്കി കളറായ കളറുള്ള പെന്നിനെ എനിക്ക് എടുത്തു തന്നു. അന്ന് എനിക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത എക്സ്പീരിയൻസ് ആണ് അത്. ദാസേട്ടന് ദാസേട്ടൻ പാടണം എന്ന് തീരുമാനിച്ചതിന് ശേഷം കമ്പോസ് ചെയ്ത സോങ്. സോ ആക്ച്വലി ഇറ്റ് ഇസ് മെൻറ്റ് ഫോർ ഹിം, ബട്ട് അതേ വോയിസിൽ വേറെ പല സ്റ്റേജിലും ഞാൻ പാടിക്കേണ്ട, ഇത്ര ഞാൻ ഇംപ്രസ് ചെയ്തിട്ടില്ല. ഞങ്ങളുടെ വീടിൽ എല്ലാവരും ഇവനൊരു കാമായിട്ടുള്ള കുട്ടിയായിരുന്നു. പക്ഷേ ഈ ഗന്ധർവ സംഗീതത്തിൽ വന്ന ശേഷം എങ്ങനെയാണ് കുട്ടികളോട് മിംഗിൾ ചെയ്യുക, അത്
അതെല്ലാം നല്ലപോലെ പഠിച്ചിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്. നല്ല വികൃതിയായി തീർന്നു എന്നാണ് എന്റെ അഭിപ്രായം ഗന്ധർവ സംഗീതത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ശേഷം. അതിനുശേഷം എത്ര വ്യത്യാസം എന്ന് പറഞ്ഞാൽ തീരില്ല. അങ്ങനെ ഞങ്ങൾ ഗന്ധർവ സംഗീതത്തിനോടും സ്വർലയോടും അതിലുള്ള ട്രൂപ്പിനോടും ജഡ്ജസിനോടും എല്ലാവരോടും വളരെയധികം, ഞാൻ ഒരു അമ്മ എന്ന നിലയ്ക്ക് ബ്ലെസ്സിങ്സ് ആണ് അവർക്ക് എല്ലാവർക്കും കൊടുക്കാൻ തീരുമാനിച്ചേക്കണേ, അല്ലാണ്ട് നന്ദിയല്ല. ആൻഡ് ലവിങ് റിഗാർഡ്സ്. മോളിലെ കുട്ടി വെക്കേഷനിൽ നാട്ടിൽ വന്നപ്പോൾ അപ്രതീക്ഷിതമായിട്ട് സെലക്ഷൻ കിട്ടി. അവൻ അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് അവൻ്റെ അച്ഛന് വലിയ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ടും സെലക്ഷൻ എനിക്കിന്ന് കേരളത്തിൽ പാടി നോക്കണം, അവൻ ദുബായിലും പാടാറുണ്ട്, അന്ന് എനിക്ക് വന്ന് നമ്മുടെ ഗന്ധർവ സംഗീതത്തിൽ പങ്കെടുത്ത് നല്ലൊരു വിജയം വരിച്ചതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്ദ്രധനുസെന്ന പോലെ ഇന്നും എൻ്റെ കണ്ണുനീരിൽ നിന്നോർമ പുഞ്ചിരിച്ചു ഇറങ്ങുക മാലകൾ ഇന്ദ്രധനുസെന്ന പോലെ ഇന്നും എൻ്റെ കണ്ണുനീരിൽ. ഗന്ധർവ സംഗീതത്തിൽ ഞാൻ അന്ന് പങ്കെടുത്തപ്പോൾ ഫസ്റ്റ് റൗണ്ടിലൊക്കെ കുറേ കൂട്ടുകാരെയും സുഹൃത്തുക്കളെല്ലാവരെയും കിട്ടിയിരുന്നു അന്ന്. പക്ഷെ അവരെ സിദ്ധാർത്ഥ്, ഈ ഭരത്, വിനായക് ഇവരൊക്കെ അന്ന് എലിമിനേറ്റഡ് ആകുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പ്രയാസം തോന്നിയിരുന്നു. പിന്നെ പ്രത്യേകിച്ച് വിനായക് ഔട്ടാകുമ്പോൾ ഞാൻ ശരിക്കും ഒന്ന് കരഞ്ഞ നിമിഷങ്ങളായിരുന്നു. വിനായക് ഞങ്ങളുടെ കൂടെ അടുത്ത വർഷം സഹകരിക്കണം. യെസ് സർ, വിത്ത് ഓൾ ദി ഫുൾ ഹാർട്ട്, ഫുൾ ഹാർട്ടഡ് cooperation. Extremely sorry Vinayak that Shilpa, one of the brightest contestants, is good guy, good boy. Then let Shilpa go this time, Vinayak go next time. Okay? Yes sir. Yes, good luck to all of you. ellakku verum ellarum ingane aagamshoda kaathirikkana. അപ്പോൾ എല്ലാവരും പറയാം നല്ല എഫേർട്ട് എടുത്ത് പാടണം, കോൺഫിഡൻ്റോടെ പാടണം എന്ന് പറയും. അത് കേൾക്കുമ്പോൾ നല്ല സന്തോഷം തോന്നുന്നു. നക്ഷത്ര
ദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമോരങ്ങി നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമോരങ്ങി ആറാട്ടുകടവിലും ആനക്കൊട്ടിലും ആസ്വാദകലക്ഷം നിറഞ്ഞു നിന്നു ിലും ആസ്വാദകലക്ഷം നിറഞ്ഞു നിന്നു ചതിരു തുടങ്ങി ചതിരു തുടങ്ങി സങ്കേതലഹരി സദസ്യ നിശ്ചലരായി നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി ഇപ്പൊ ഞാൻ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ദുബായിൽ വെച്ചാണ് എൻ്റെ ഷൂട്ട്. 26 January. അപ്പോ ഇതുവരെ എൻ്റെ പാട്ടുകളെല്ലാം കേട്ട് പ്രോത്സാഹിപ്പിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ നന്ദിയുണ്ട്. പിന്നെ നിങ്ങളുടെ അനുഗ്രഹങ്ങൾ എന്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ദൂരക്കിഴക്കുതിക്കും മാണിക്ക ചെമ്പഴുക്ക ഞാൻ ഇന്നെടുത്തു വച്ചേ എന്റെ വെറ്റില താമ്പാലത്തിൽ. ദൂരക്കിഴക്കുതിക്കും മാണിക്ക ചെമ്പഴുക്ക ഞാൻ ഇന്നെടുത്തു വച്ചേ എന്റെ വെറ്റില താമ്പാളത്തിൽ. ദൂരക്കിഴക്കുതിക്കും മാണിക്ക ചെമ്പഴുക്ക. ഹലോ, നിങ്ങളെ എല്ലാവരുടെയും പ്രോഗ്രാം എല്ലാ ദിവസവും ഞാൻ മിസ് ചെയ്യാതെ കാണും. ചില എപ്പിസോഡ്സേ മിസ് ചെയ്തിട്ടുള്ളൂ. എല്ലാവരും അതുകൊണ്ട് പേര് സഹിതം അറിയാം. അർജുൻ, ആദർശ്, അന്നാമേരി, ഞങ്ങളെ അരുണാമേരി അരുണയുടെ ആദ്യത്തെ എപ്പിസോഡിൽ ജഡ്ജ് ഞാനായിട്ട് ഞാൻ ഉണ്ടായിരുന്നില്ല. ഈ മോളിൽ മാത്രം ഞാൻ ഉണ്ടായിരുന്നില്ല, ബാക്കി എല്ലാവരുടെയും ഞാൻ ജഡ്ജ് ചെയ്തു. ഇയാൾ പിന്നെ ലേറ്റർ വന്നതാണ്. എനിവേ, എക്സലന്റ് സിംഗേഴ്സ് എല്ലാവരുടെയും ഫൈനൽസ് കാണാൻ കാത്തിരിക്കുകയാണ്. നമുക്ക് ഇരിക്കാം, ഇരുന്ന് സംസാരിക്കാം അല്ലേ. സുജാതന്റെ ആദ്യമായിട്ട് ഈ ഫീൽഡിലേക്ക് വരുമ്പോ ബേബി സുജാതയായിട്ടല്ലേ വന്ന്. ആദ്യം യേശു സാറിന്റെ കൂടെ അല്ലേ പാടിയത്? ദാസന്റെ കൂടെ ആദ്യം ബേബി സിംഗേഴ്സ് എന്ന് പറഞ്ഞ ഞങ്ങൾക്ക് കലാഭവന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അത് ഫുൾ നിങ്ങളെ പോലെ കൊച്ചുകുട്ടികളെ ഓർക്കസ്ട്ര ഒക്കെ, അതായിരുന്നു ആദ്യത്തെ സ്റ്റേജ്. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് പ്രൊമോഷൻ കിട്ടിയതാണ് ദാസന്റെ കൂടെ. അല്ല, അപ്പൊ ആദ്യത്തെ റെക്കോർഡിങ്ങിന്റെ എക്സ്പീരിയൻസ് എന്തൊക്കെയായിരുന്നു? റെക്കോർഡിംഗ് മോളെ ഇപ്പൊ ദാസേട്ടൻ്റെ കൂടെ പാടിയത് റെക്കോർഡിങ്ങിനൊക്കെ പാടുന്നതിന് വളരെ മുമ്പാണ്. റെക്കോർഡിംഗ് ആദ്യം പാടിയത് അർജുനൻ മാസ്റ്ററിന്റെ സിനിമയില്, ടൂറിസ്റ്റ് ബംഗ്ലാവ് എന്ന സിനിമയിൽ. നിങ്ങൾ കേട്ടിട്ടുണ്ടോട്ടു? കേൾക്കാൻ സാധ്യതയില്ല, ആരും ജനിച്ചതന്നെ കാണില്ല അപ്പോ. അതെ, അപ്പൊ ആ പാട്ട് പാടിക്കൊണ്ടാണ് ഞാൻ ഫിലിമിലേക്ക് വന്നത്. അന്ന് ഞാൻ 6th standard പഠിക്കായിരുന്നു. അന്ന് ഇപ്പൊ നിങ്ങൾക്കൊക്കെ ഇപ്പൊ ആർക്കെങ്കിലും പാടുമ്പോ ടെൻഷൻ ഉണ്ടോ സ്റ്റേജില്? ഉണ്ടോ? ആർക്കും ഇല്ലല്ലോ, എല്ലാ കൊച്ചു ഉണ്ടാ ഉണ്ടാവില്ല, ഈ പ്രായത്തിൽ ഉണ്ടാവില്ല. കുറച്ചുകൂടെ വലിയ കുട്ടികളല്ലേ. പാണ്ടിക്ക് അതുപോലെയായിരുന്നു. അന്ന് തീരെ കൊച്ചു വയസ്സ്, 11 വയസ്സല്ലേ, ലീസ് ബോധം ഉണ്ടായിരുന്നു. ആരാ മ്യൂസിക് ഡയറക്ടർ? അർജുന മാസ്റ്റർ സീനിയർ മ്യൂസിക് ഡയറക്ടറാണ്.
അസിസ്റ്റ് ചെയ്തിരുന്ന ആർ കെ ശേഖർ സാർ, റഹ്മാന്റെ അച്ഛൻ, അതൊന്നും ഒരു മൈൻഡില്ല, ധൈര്യമായിട്ട് പാടി. പക്ഷെ ഇപ്പോ ആരുടെ മുമ്പിൽ പാടാൻ പറഞ്ഞ ഇപ്പോഴല്ല, ഒരു രണ്ടു മൂന്ന് വർഷം മുമ്പ് വരെ ഭയങ്കര ടെൻഷൻ ആയിരുന്നിരിക്കും. നമ്മൾ അറിഞ്ഞു തുടങ്ങുമ്പോൾ നമ്മൾ പാടുന്ന തെറ്റുകള് അതൊക്കെ കൂടുതൽ അതായിരിക്കും കോൺസെൻട്രേഷൻ. അയ്യോ അവിടെ ശരിയായില്ലോ, ഇവിടെ ശരിയായില്ലല്ലോ എന്ന്. മറ്റേത് വന്നത് അടിച്ചു വിടും. ആന്റിക്ക് ആന്റി പാടിയ പാട്ടുകളാണ് ഇഷ്ടം, അതോ ശ്വേത ചേച്ചി പാടിയ പാട്ടുകളാണ് കൂടുതൽ ഇഷ്ടം? അത് ഓഫ് കോഴ്സ് അങ്ങനെ പറയാൻ പറ്റില്ല. ഞാൻ പാടിയ നല്ല പാട്ടുകളൊക്കെ എനിക്ക് ഇഷ്ടം, ശ്വേത പാടിയ നല്ല പാട്ടുകളൊക്കെ ഇഷ്ടം. ശ്വേത ചേച്ചി പാടിയതിൽ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട്? രണ്ടു മൂന്ന്. എനിക്ക് ശ്വേത ആസ് പാടി തുടങ്ങിയ ശേഷം ഷീ വാസ് ലക്കി ടു ഗെറ്റ് ഗുഡ് സോങ്സ്. അവള് പാടിയ പാട്ടുകളൊക്കെ നമ്പർ കുറവാണെങ്കിൽ എല്ലാം നല്ല പാട്ടുകളായിരുന്നു. അപ്പൊ അതൊക്കെയാണ് ഇപ്പോ നിങ്ങൾക്കൊരു ഉപദേശം എന്ന് പറയുകയാണെങ്കിൽ, ഫസ്റ്റ് ലക്കാണ് ഈ ഫീൽഡിൽ അല്ലേ. അപ്പൊ പിന്നെ പിന്നൊന്ന് എനിക്ക് തോന്നേണ്ടത്, ഏറ്റവും അധികം നമുക്ക് നമ്മുടെ സീനിയേഴ്സിന്റെ അനുഗ്രഹം വേണം. അത് ഞാൻ നിങ്ങളുടെ ഇടയിൽ ഞാൻ ഒരുപാട് അത് കാണുന്നു. ചില ഇതിനു മുമ്പിലത്തെ ഒരു ഒരു ജനറേഷൻ ഉണ്ടായിരുന്നു, ഞാൻ മെഡ്രാസിലൊക്കെ കുറെ പേര് സീനിയേഴ്സിനെ കളിയാക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു. അത് അത് വളരെ ചീത്തയത്. എന്തൊക്കെയാണെങ്കിലും അവര് വന്ന പാതയിൽ കൂടെയാണ് നമ്മൾ നടക്കണം. ഡെഫിനറ്റ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അവിടെ നിന്ന് അവരുടെ നിന്ന് കടമെടുക്കാനുണ്ട്, പഠിക്കാനുണ്ട്. സോ ദൈവാനുഗ്രഹം, സീനിയേഴ്സിന്റെ അനുഗ്രഹം, നിങ്ങളുടെ പ്രാക്ടീസ്, ഇത് മൂന്നും ആയാൽ നമുക്ക് ചാൻസസ് വന്നിരിക്കും, നമ്മൾ മുന്നോട്ട് വരും. അങ്കിളിന് ശ്വേത ചേച്ചി സിനിമയില് ആദ്യമായിട്ട് പാടാൻ ചാൻസ് കിട്ടിയപ്പോ അങ്കിളിന്റെ ഒരു മെന്റാലിറ്റി എന്തായിരുന്നു? ശ്വേത അങ്ങനെ സിനിമയിൽ പാടുന്ന ഞാൻ വിചാരിച്ചില്ല, കാരണം അത്ര വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നും കാണിച്ചില്ല. ആദ്യകാലത്ത് പാട്ടൊന്നും പഠിക്കാൻ ഒത്തിരി മടിയായിരുന്നു. ശാസ്ത്രീയ സംഗീതം പഠിപ്പിക്കാൻ വന്നാക്കാൻ ഒരു മടി പിടിച്ചായിരുന്നു. പിന്നെ പെട്ടെന്ന് നല്ല ടീച്ചറെ കിട്ടിയപ്പോൾ നല്ലോണം സാധകമൊക്കെ ചെയ്ത് പാട്ടൊക്കെ നന്നായി വന്നപ്പോൾ പെട്ടെന്ന് ആ പാട്ട് അത് സിനിമ പാടാനല്ല പോയത്, അത് ട്രാക്ക് പാടാനാണ് പോയത്. ട്രാക്ക് പാടാൻ സുജു അമ്മയ്ക്ക് വേണ്ടി ട്രാക്ക് പാടാൻ പോയിട്ട് ആ പാട്ട് നന്നായി പാടിയതുകൊണ്ട് അവർ ആ റീറ്റെയിൻ ചെയ്ത് കുട്ടി നന്നായി പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വെച്ചു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി, ഭയങ്കര ത്രില്ല. കാരണം അവൾ അത്രയും നന്നായി പാടുമെന്ന് അപ്പോഴാണ് ഞാൻ അറിയുന്നത്. അതുപോലെ ശരിക്കും ഞാൻ പറയാം, നിങ്ങളുടെ പേരന്റ്സിനെ അവർക്ക് നല്ല നിങ്ങളുടെ എന്താ പറയണേ ഈ പേരും പെരുമയുടെയും ഹാഫ് ഹാഫ് അല്ല മുഴുവൻ ക്രെഡിറ്റും അവർക്കാണ്. കാരണം ഇത്രയും എന്റെ പിന്നാലെ നടന്ന് കൊണ്ട് നടക്കണേന് എത്ര പെയിൻസ് എടുക്കുന്നുണ്ട് നിങ്ങൾ ആലോചിക്കണം. അത് പിന്നെ അവർക്ക് ഓഫ് കോഴ്സ് അതിൻ്റെ ഒരു സന്തോഷം അവർക്ക് കിട്ടണേനെ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മുടെ മക്കൾക്ക് കിട്ടണ ആ ഇതിൻ്റെ ഇത് സന്തോഷം ആസ് എ പേരൻ്റ് ഞാനിപ്പോൾ എൻജോയ് ചെയ്യണ സമയമാണത്. അപ്പോൾ അച്ഛനും അമ്മയ്ക്ക് ആദ്യം എൻ്റെ നിങ്ങളുടെ എല്ലാവരുടെയും പേരൻസിന് എൻ്റെ കൺഗ്രാറ്റ്സ്. നിങ്ങൾ എല്ലാവരും വിന്നേഴ്സ് ആണ് ഇപ്പോൾ ഓൾറെഡി. എല്ലാരും ശാസ്ത്രീയ സംഗീതം പഠിക്കുന്ന കുട്ടാണ്. സീരിയസ്ലി പ്രാക്ടീസിങ് എവറി ഡേ അല്ലേ. പിന്നെ പാട്ട് ഹോബി ആയിട്ട് പ്രൊഫഷൻ ആയിട്ട് എടുക്കാനാണ് ഉദ്ദേശം. പ്രൊഫഷൻ പാട്ട് വരാൻ ഉദ്ദേശം എല്ലാവർക്കും ഉദ്ദേശം തന്നെയാണ് അല്ലേ. അല്ല പാട്ട് പ്രൊഫഷനായിട്ട് വരണം നല്ലതാണ്. എഡ്യൂക്കേഷൻ നിങ്ങൾ കഴിഞ്ഞിരിക്കണം, കാരണം ഡിഗ്രി കാലത്ത് മിനിമം ഡിഗ്രി അത്യാവശ്യമാണ്. അത് കഴിഞ്ഞിട്ട് പാട്ട് മെയിൻ ആയിട്ട് എടുത്താലും ഇപ്പോ ഇത്രയും ചാനൽസ് ഉണ്ട്, ഒരുപാട് മീഡിയ ഉണ്ട് നമുക്ക് നമുക്ക് കൊണ്ട് നടക്കാൻ പാട്ട്. അപ്പോൾ അത് പേടിക്കുകയൊന്നും വേണ്ട, പക്ഷെ ഫോക്കസ്ഡ് ആയിട്ടിരിക്കണം, വളരെ ഫോക്കസ്ഡ് ആയിരിക്കണം. പിന്നെ ഈ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞ സാധനം മനസ്സിൽ വേണ്ട. വേറൊരാൾ പാടുന്നു അയ്യോ അയാൾ എന്തോ, നമ്മൾ അങ്ങനെ ഒന്നും വേണ്ട. നമ്മുടെ പാട്ട് നമ്മൾ കിട്ടുക, അത് നല്ലോണം പാടുക, അത് മതി. എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് അത് തന്നെയാണ്, പാടുന്ന കണ്ട അറിയാം. ജനുവരി 26 ദുബായിൽ വെച്ച് നടക്കുന്ന പാടിയ പാട്ടുകളിൽ ഏറ്റവും ഇഷ്ടമുള്ള അങ്ങനെ എല്ലാ പാട്ടും ഇഷ്ടം മോനെ, കാരണം നമ്മൾ പഠിച്ച അർജുനെ ഏത് പാട്ടാ ഇഷ്ടം? സുജാത ആന്റി പാടിയിൽ കേട്ടതില് വെച്ചിട്ടെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ശ്രീനിവാസ് സാറോടൊരു ഡ്യുവറ്റ് പാടിയില്ലേ ബാസുരി, നല്ല ബാസുരി ശ്രുതി പോലെ നിൻ സ്വരം കേൾക്കേ ഒരു പാടെനിക്കിഷ്ടമായി. വെരി ഗുഡ്. സുജാത ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടുമോ? നമ്മളെല്ലാരും കൂടെ ചേർന്ന് പാടാം. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു. ആ
ദൂരതീരങ്ങളും മോഹതാരങ്ങളും സാക്ഷികൾ എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു ഇത് ഒരു ഒരു നിങ്ങളൊരു പാർട്ടിസിപ്പൻ പാടിയിരുന്നു വളരെ ആരായിരുന്നു അത് പാടിയൊക്കെ ഷീ സാങ് ഇറ്റ് സോ വെൽ ഇപ്പോ കഴിഞ്ഞ എപ്പിസോഡില് വിനായക് എന്ന് പറഞ്ഞ കുട്ടി പോയപ്പോ അർജുൻ ഒന്ന് തിരിഞ്ഞു ഒന്ന് ഏങ്ങി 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 കരയായിരുന്നല്ലോ വലിയ ഫ്രണ്ട് ആയിരുന്നു വിനായക് ഏഹ് ഇതിൽ ഇതിനു മുമ്പേ വേറെ ഏതൊക്കെ ഫ്രണ്ട്സ് പോയപ്പോ കരഞ്ഞു എല്ലാരും പോകുമ്പോഴും കരയാ ആരൊക്കെയായിരുന്നു വളരെ ക്ലോസസ്റ്റ് ഫ്രണ്ട്സ് വിനായക ആയിരുന്നു ഫസ്റ്റ് ഭയങ്കരമായിട്ട് ക്ലോസ് ആയിട്ടുണ്ട് പിന്നെ ഭരത് കിഷോർ കുമാർ അല്ലേ കുട്ടി ആ സ്റ്റേജിൽ വെച്ചിരുന്ന പിന്നെ സ്റ്റേജ് സ്റ്റേജിൽ പുറത്തു പോയത് പിന്നെ നിങ്ങൾ ഇപ്പോഴും കോൺടാക്ട് വെക്കണ്ട എല്ലാരായിട്ട് ഇവരൊക്കെ കരഞ്ഞോ ഇതിൽ ആരൊക്കെ കരഞ്ഞു ഞാൻ ഉണ്ടെങ്കിൽ ഞാനും കരഞ്ഞേനെ കേട്ടോ അയ്യോ ഞാൻ വീട്ടിലിരുന്നാലും എനിക്ക് സങ്കടം മുതൽ സഹിക്കും ആ നമ്മൾ ആരും എലിമിനേറ്റ് ചെയ്യാതെ എല്ലാവരും കയറ്റിവിടണം അടുത്ത റൗണ്ടിലേക്ക് ഞാൻ ജഡ്ജസിനെ ശ്രീനിയൊക്കെ വിളിച്ച് പറയാം അയ്യോ എങ്ങനെയാണ് ഞാൻ അതുകൊണ്ടാണ് ശരിക്കും ഒഴിഞ്ഞത് ഇന്ന് എനിക്ക് പറ്റില്ല ജഡ്ജ് ചെയ്യാൻ പിള്ളേരെ ഇറ്റ് സച്ച് എ ഡിഫിക്കൽട്ട് തിങ് അപ്പൊ ശ്രീനി പറഞ്ഞു ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരുന്നു കാരണം ഓരോ കുട്ടികളും ജെംസ് ആണ് ശരിക്കും ഇവിടെ എല്ലാവരും ഒരേ പാട്ട് പാടി അപ്പൊ ശ്വേത ചേച്ചി കോലക്കുഴൽ വിളി കേട്ടു ഞങ്ങൾക്ക് വേണ്ടിട്ടൊന്ന് പാടും കോലക്കുഴൽ വിളി കേട്ടോ രാധേ എൻ രാധേ കണ്ണൻ എന്നെ വിളിച്ചോ രാവിൽ ഈ രാവിൽ പാനിലാവ് പെയ്യുമ്പോൾ പൂനിലാവ് പെയ്യുമ്പോൾ എല്ലാം മറന്നു വന്നു ഞാൻ നിന്നോടിഷ്ടം കൂടാ കോലക്കുഴൽ വിളി കേട്ടോ രാധേ എന്താധേ കണ്ണൻ എന്നെ വിളിച്ചോ രാവിൽ ഈ രാവിൽ സൂപ്പർ സോ ഓൾ ദി ബെസ്റ്റ് ഓൾ ദി ബെസ്റ്റ് എൻജോയ് ഹാവ് എ ബ്ലാസ്റ്റ് എല്ലാ ഈ പ്രത്യേകിച്ച് കർണാടക സംഗീതത്തിന് ഓരോ വർജ്യ സ്വരം എന്ന് പറഞ്ഞാൽ വർജ്യം തന്നെയാണ് അതിനകത്ത് പിന്നെ ഗാന്ധാരമൊന്നും വരാൻ പാടില്ല സരീഗരീഗരി എന്ന് പിടിക്കാവോ എനിക്ക് ഗാന്ധാരം ഇല്ല അവിടെ സരീ ധർമ്മവർദ്ധി ഗരീഗരീഗരി എന്നാ നീ പിടിച്ചത് അല്ലേ ഇതൊക്കെ ശ്രദ്ധിക്കണമെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് സമയം കളയണം ഇതിപ്പോൾ എനിക്ക് അഞ്ചാമത്തെ വയസ്സിലൊന്നും എനിക്കിതൊന്നും ഓർമ്മയില്ലായിരുന്നു ഒന്നും അറിയില്ലായിരുന്നു അതിനുവേണ്ടി ശ്രമിച്ചു അച്ഛൻ്റെ പ്രഷർ അച്ഛൻ്റെ പ്രോത്സാഹനം പ്രഷർ എന്നല്ല പ്രോത്സാഹനം അതൊരു പ്രഷറായിരുന്നു പക്ഷെ അപ്പോഴെനിക്കത് പ്രഷറായിട്ട് തോന്നി ഇപ്പോഴതിൻ്റെ വില അതുപോലെ തന്നെ നിങ്ങളുടെ അച്ഛനും ആ അച്ഛനും അമ്മയൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ സ്വാതന്ത്ര്യവും അതിന് പറ്റിയ സൗകര്യങ്ങളും ഒക്കെ കിട്ടിയതിനെ നമ്മൾ അറിഞ്ഞുകൊണ്ട് അതിനങ്ങേറ്റം അത് ഉപയോഗപ്പെടുത്തണം അത് ഉപയോഗപ്പെടുത്തിയില്ല എന്ത് വരും നഷ്ടമാകും നമ്മളേറ്റവും ചെയ്യാവുന്ന പാപമാണത് നമുക്ക് കിട്ടിയതിനെ അറിയാതെ നമ്മളത് വലിച്ചെറിഞ്ഞ് കളയുന്ന പോലെ ഇരിക്കും ഈ ഇത്രയും കുട്ടികളുടെ ഇടയിൽ ഞങ്ങളും ആറു പേര് വന്നു അതോടുകൂടി തീർന്നില്ല ഇതൊരു തുടക്കം എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു തുടക്കമാണെന്നുള്ളത് അറിഞ്ഞോളണം ഇനിയും ഒരുപാട് പോകേണ്ടിയിരിക്കുന്നു അപ്പം ഇതിൽ ഇത് നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തരുത് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സംഗീതമാണെന്ന് പറയണമെങ്കിൽ അവിടെ പിന്നെ മറ്റൊന്നില്ല കേട്ടോ ഇതൊക്കെ ഇപ്പോൾ ഇത്രയും വളരെ സന്തോഷമുണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ജഗദീശ്വരനോട് പ്രത്യേകിച്ച് എൻ്റെ ജാതിയില്ലാത്ത ജഗദീശ്വരനോട് ഞാൻ വളരെ നന്ദി പറയുന്നു കാരണം നിങ്ങളും പറയണം കാരണം എന്താ വെച്ചാൽ ഇത്രയും കുട്ടികളുടെ ഇടയിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കഴിവ് തന്നല്ലോ അത് നിങ്ങളെ പിടിച്ചു പറിച്ചതല്ല അതെനിക്കറിയില്ല പക്ഷെ നിങ്ങളായിട്ട് കാണിച്ച് പാടി മാർക്ക് വാങ്ങിച്ച് കിട്ടിയതാണ് എന്നുള്ള ബോധത്തോടെയാണ് ഞാനിപ്പോഴും പറയണത് അപ്പോൾ ആ സ്ഥിതിക്ക് നിങ്ങൾക്ക് അതിനൊരു ഐശ്വര്യമുണ്ട് ഭഗവാന്റെ അനുഗ്രഹമുണ്ട് അപ്പോൾ അത് കിട്ടാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചതിനെ വീണ്ടും വീണ്ടും ഇനിയും കൂടുതൽ പോഷിപ്പിക്കുക അത് നല്ല ശുദ്ധമായിട്ട് നമ്മൾ പഠിക്കുകയും അറിയുകയും ചെയ്യുക ഓരോ രാഗങ്ങൾക്ക് ആയിരക്കണക്കിന് രാഗങ്ങൾ നക്ഷത്രങ്ങളെപ്പോലെ
ജനകരാഗങ്ങളുണ്ട്, ജന്യരാഗങ്ങൾ. ജനകരാഗം ജന്യരാഗം അച്ഛനും അമ്മയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ജന്യരാഗങ്ങൾ, മക്കൾ കുറേ ഉണ്ട്. അപ്പം അതൊക്കെ നമുക്ക് എല്ലാം കൂടി പഠിച്ച് തീർക്കാനൊക്കില്ല. നിങ്ങൾക്കറിയാവോ, ദാസേട്ടന് ഒരു 4 വർഷത്തോളം കനകാംഗി എന്ന് പറഞ്ഞിട്ട് രാഗമുണ്ട്. അപ്പം അത് സമ്പ്രദായപ്രകാരം അതൊന്നും പാടേണ്ട ആവശ്യമില്ലെന്ന് കുറേ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, ഇത് ത്യാഗരാജസ്വാമികൾ പിന്നെ എന്തിനാ പാടാണ്ടിരിക്കാനാണെങ്കിൽ കീർത്തനം അതിനകത്ത് എഴുതേണ്ട ആവശ്യമില്ലല്ലോ വിചാരിച്ച്, എന്തായാലും ആട്ടെ, അദ്ദേഹം കൽപ്പിച്ചിട്ടുണ്ടല്ലോ. നമുക്ക് ഏറ്റവും ആ സംഗീതത്തിൻ്റെ ഒരു ഉയർന്ന നിലയിലുള്ള ഒരു, നമ്മുടെ ക്രിസ്ത്യാനികളുടെ ഭാഷയിൽ പറയുന്ന ഒരു പോപ്പ്, അല്ലെങ്കിൽ ഇപ്പുറത്തെ ഹിന്ദുക്കളുടെ ഭാഷയിൽ പറയുന്ന ശങ്കരാചാര്യർ, മറ്റേതിൽ പറയണ മുഹമ്മദ്, ആ സ്ഥാനം പറയണതാണ് ഏറ്റവും വലിയ ആളെന്ന്. അതിനുവേണ്ടി പറഞ്ഞതാണ്, ഞങ്ങളെ സംബന്ധിച്ച് ത്യാഗരാജസ്വാമികളെ ഞങ്ങളുടെ പോപ്പ്, അല്ലെങ്കിൽ മുഹമ്മദ്, അല്ലെങ്കിൽ വലിയ, അത് മനസ്സിലായില്ലേ. അപ്പോൾ ശങ്കരാചാര്യർ എന്ന് പറയും. അപ്പോൾ ഈ ഇതിൻ്റെ പുറത്ത് ഞാനതങ്ങോട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. 4 വർഷത്തോളം കുറഞ്ഞത്. ഇത് മാത്രമല്ല, മറ്റുള്ള തൊഴിലുകളും ഉണ്ട്, സിനിമ പാടുന്നുണ്ട്, എന്നാലും ശ്രദ്ധ മുഴുക്ക ഈ കനകാംഗിയിലായിരുന്നു. ഇതെങ്ങനെയെങ്കിലും ഒന്ന് പാടി ഫലിപ്പിക്കണമല്ലോ എന്നുള്ളത്. കുറഞ്ഞത് 4 വർഷമെങ്കിലും എടുത്തു ഒരൊറ്റ രാഗം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ കീർത്തനം കച്ചേരിക്ക് പ്രസൻറ്റ് ചെയ്യുമ്പോൾ വളരെ കുറവുകളൊക്കെ ഉണ്ടായിരുന്നു ആദ്യം, പിന്നെ അത് നികത്തി നികത്തി അതിന് ഭാവം, ശുദ്ധമായ ഭാവം കൊടുക്കാൻ വേണ്ടി ശ്രമിച്ച്. സ്വരലയ വേദീരാ
ദാസേട്ടനടങ്ങിയ തിരുവനന്തപുരം മണക്കാട് സ്വദേശി നല്ല ആത്മവിശ്വാസമുള്ള പാട്ടുകാരനാണ് വെങ്കടേഷ് ഉമ എന്നിവരുടെ മകൻ തിരുവനന്തപുരം ഭാരതീയ വിദ്യാഭവൻ സ്കൂളിലെ 9th ക്ലാസ് വിദ്യാർത്ഥി അരുണ മേരി ജോർജ് അങ്കമാലി സ്വദേശി ജോർജ് കെ ജോസ് ലിസി ദമ്പതികളുടെ മകൾ കാലടി ബ്രഹ്മാനന്ദോദയം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനി പുതുതലമുറയിലെ എസ് ജാനകി പതിപ്പ് അടുത്തത് അർജുൻ മുരളീധരൻ ദുബായിൽ ജനിച്ചു വളർന്ന ഈ 11-കാരൻ മലയാളിയുടെ സംഗീത അഭിമാനം കടലുകൾക്കപ്പുറത്തേക്ക് എത്തിക്കുന്ന ഓമന പൈതലാണ് തൃശൂർ സ്വദേശിയായ മുരളീധരൻ ജയന്തി ദമ്പതികളുടെ മകൻ ദുബായ് ന്യൂ ഇന്ത്യൻ സ്കൂളിലെ 6th ക്ലാസ് വിദ്യാർത്ഥി എറണാകുളം കുന്നത്തുനാട് സ്വദേശിയായ ശില്പ എല്ലാത്തരം ഗാനങ്ങളും തന്മയത്വത്തോടെ പാടുന്ന പ്രതിഭയാണ് സി ആർ രാജുവിന്റെയും ഗീതയുടെയും മകൾ മൂവാറ്റുപുഴ നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ 10th ക്ലാസ് വിദ്യാർത്ഥിനി ഇനി വരുന്നത് കർണന്റെ പാട്ടുപാടി പ്രേക്ഷകരെ കരയിച്ച രാമാനന്ദ് ആർ തൃശൂർ സ്വദേശിയായ രാമാനന്ദ് രോഹിന്ദിന്റെയും മിനിയുടെയും മകനാണ് തൃശൂരിലെ ഭാരതീയ വിദ്യാഭവനിൽ 8th ക്ലാസ്സിലാണ് പഠിക്കുന്നത് നല്ല സംഗീതജ്ഞാനമുള്ള കുട്ടിയാണ് ഗന്ധർവ സംഗീതത്തിലെ തിളങ്ങുന്ന താരമാണ് മാളവിക അനിൽകുമാർ മെലഡിയും ഗസലും ഫാസ്റ്റും ക്ലാസിക്കലും ഒക്കെ ഒരുപോലെ വഴങ്ങുന്ന മാളവിക തൃശൂർ മണിമംഗലത്ത് അനിൽകുമാറിന്റെയും ബിന്ദുവിന്റെയും മകളാണ് വെങ്ങിനിശ്ശേരി ഗുരുകുലം പബ്ലിക് സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥിനിയാണ് മാളവിക വൈകാരിക ഭാവങ്ങളെ തഴുകി വരുന്ന ഒരുപിടി മെലഡികളിലൂടെ ഈ ഫൈനൽ മത്സരത്തിന്റെ തുടക്കം കുറിക്കട്ടെ സോങ്സ് ഓഫ് ദി മൂഡ്സ് സോങ്സ് ഓഫ് ദി മൂഡ്സ് എന്ന് വെച്ചാൽ മെലഡി റൗണ്ടാണ് നല്ല നല്ല സൂതിങ് മെലഡീസ് ഈ 6 ഫൈനലിസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ആലപിക്കാൻ പോകുന്നുള്ളൂ ഈ റൗണ്ടിൽ ആദ്യം എത്തുന്നത് ഭാവം തുളുമ്പുന്ന ഗാനങ്ങളിലൂടെ നമ്മുടെ മനസ്സിൽ ഇടം പിടിച്ച അരുണ മേരി ജോർജ് അരുണ ചന്ദ്രമുഖി എന്ന സിനിമയിലെ ഹിറ്റായ ഗാനം രാരാ ബിന്നി കൃഷ്ണകുമാരും ഭുവനചന്ദ്രനും ചേർന്ന് ആലപിച്ച ഈ ഗാനമാണ് അരുണ ആലപിക്കാൻ പോകുന്നത് ലെറ്റ്സ് വെൽക്കം അരുണ മേരി ജോർജ് Oh
ಗಿಲಿನ ಪರುಬಬ್ಬು ಸ್ವದ ಇದಿ ದಡಿ ಬೊಡಿ ದಡಿ ಬೊಡಿ ದಬನಲ ಸ್ವರ ನಿಧಿ ഗായകൻ സംഗീതത്തിന്റെ പാതയിലെ കുഞ്ഞുതാരം അർജുൻ മുരളീധരൻ. ഗന്ധർവന്റെ കഥ പറഞ്ഞ ചിത്രത്തിലെ ഗാനവുമായി ഗാനഗന്ധർവന്റെ മാന്ത്രിക സ്പർശം കൊണ്ട് അനശ്വരമാക്കിയ ഗാനം ഗന്ധർവ സംഗീതത്തിന്റെ നാൾവളികളിൽ കളിച്ചും ചിരിച്ചും കഥ പറഞ്ഞും പഠിപ്പിച്ചും കൊച്ചു താരങ്ങളെ കൈപിടിച്ചു നടത്തിയ ജോൺസൺ മാഷിന്റെ സംഗീതം. ൊഴിഞ്ഞ താരകം
ഗന്ധർവ സംഗീതം ജൂനിയർ കൊച്ചി. ആദർശ് ഷഡുലമായ ചലനങ്ങളിലൂടെയും ഭാവസാന്ദ്രമായ ഗാനങ്ങളിലൂടെയും ഗന്ധർവ സംഗീതത്തിന്റെ പ്രേക്ഷകരെയൊക്കെ ആകർഷിച്ച വാഗ്ദാനം. കാലമേറെ കഴിഞ്ഞിട്ടും
വീണ്ടും വീണ്ടും നാം എല്ലാം കേൾക്കാൻ കൊതിക്കുന്ന ഗാനം. ജയവിജയന്മാർ സംഗീതം പകർന്ന് ഗാനഗന്ധർവൻ ആലപിച്ച നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി എന്ന അനശ്വര ഗാനം. നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി മണ്ഡപമൊരുങ്ങി നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി നവരാത്രി Thank you.
പാലക്കാട്ടു മണി നേരലയ താള തരംഗങ്ങൾ ഉയർന്നെങ്ങും പ്രതിധ്വനിച്ചു. പാലക്കാട്ടു മണി നേരലയ താള തരംഗങ്ങൾ ഉയർന്നെങ്ങും പ്രതിധ്വനിച്ചു. നക്ഷത്രദീപങ്ങൾ തിളങ്ങി നവരാ